പ്രിയപ്പെട്ട മുത്തുമൂമിനീങ്ങളെ, മുത്തുമൂമിനാത്തുകളെ, പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി പോകുന്ന ഒരു വിശ്വാസി ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. സുദീർഘമായൊരു വാളിന്റെയോ ഒരു പ്രഭാഷണത്തിന്റെയോ സദസ് അല്ല. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യ ശരീരമുള്ള മദീനയിലെ മണ്ണ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കിടന്നുറങ്ങുന്ന മദീനയിലെ പുണ്യമാക്കപ്പെട്ട ആ സ്ഥലം മാറ്റി നിർത്തിയാൽ ഭൂമിയിലെ ഏറ്റവും പുണ്യമുള്ള സ്ഥലം അത് പരിശുദ്ധമായ കഅബയാണ്. അതിൽ ലോകത്തെ ഒരു പണ്ഡിതർക്കും തർക്കമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ കഅബയിലേക്ക് ലക്ഷ്യം വെച്ച് പോകുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്നാമതായി അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മാഇദയിലെ 97-ാമത്തെ ആയത്തിൽ പറയുകയാണ്, ജഅലല്ലാഹുൽ കഅബത്തൽ ബൈത്തൽ ഹറാമ തിയാമല്ല ലിന്നാസ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ കഅബയെ അല്ലാഹു ജനങ്ങളുടെ ഭൗതികവും ആത്മീയവുമായ നിലനിൽപ്പിന്റെ ആധാരമാക്കിയിരിക്കുകയാണ്. ജഅലല്ലാഹുൽ കഅബത്തൽ ബൈത്തൽ ഹറാമ ഖിയാമൽ ലിന്നാസ്, മനുഷ്യന്മാരുടെ ആത്മീയവും ഭൗതികവുമായ എല്ലാവരുടെയും നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു ആധാരമായി അല്ലാഹു നിശ്ചയിച്ചതാണ് കഅബ. അതുകൊണ്ട് തന്നെ കഅബ ഷരീഫ് കേവലം മുസ്ലിമീങ്ങളുടേത് മാത്രം അല്ല എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി മാത്രമല്ല അല്ലാഹു പറഞ്ഞത് ഖിയാമൽ ലിന്നാസ്, ലോകത്തുള്ള സർവ്വ ജനങ്ങളുടെയും നിലനിൽപ്പിന്റെ ആധാരമാണ് കഅബ. ലോകത്തിന്റെ അച്ചുതണ്ടാണ് കഅബ. ആ കഅബയാകുന്ന പരിശുദ്ധമായ ആ ഭവനത്തെ നമ്മൾ ബഹുമാനിച്ചേ മതിയാകൂ, നമ്മൾ ആദരിച്ചേ മതിയാകൂ. ഇന്ന അവ്വല ബൈത്തിൻ വളിയ ലിന്നാസി ലല്ലദീ ബിബക്കത്ത മുബാറകൻ വഹുദൽ ലിൽ ആലമീൻ, മനുഷ്യന്മാർക്ക് വേണ്ടി ആദ്യമായി സ്ഥാപിക്കപ്പെട്ട അല്ലാഹുവിന്റെ ഭവനമാണ് പരിശുദ്ധമായ മക്കയിലുള്ള കഅബ എന്ന് പറയുന്ന ആ വീട് അനുഗ്രഹീതമാണ് ലോകത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും. വഹുദൽ ലിൽ ആലമീൻ, ലോകത്തുള്ള എല്ലാ ജനവിഭാഗങ്ങൾക്കും ആ കഅബ ഒരു മാർഗദർശനമാണ് എന്ന് അല്ലാഹുവിന്റെ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് അല്ലാഹു ഒരു കാര്യം കൂടി പറയാണ്, ശ്രദ്ധിക്കണേ, എല്ലാവരും അടിവരയിട്ട് പരിശുദ്ധമായ കഅബയിലേക്ക് പോകുന്ന എല്ലാവരും അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഒരു ആയത്താണ്. ഈ ആയത്തിന്റെ ഗൗരവം വളരെ വലിയ ഗൗരവമുള്ള കാര്യമാണ്. അല്ലാഹുവിന്റെ പരിശുദ്ധമായ കഅബ, ആ കഅബ ഉൾക്കൊള്ളുന്ന പരിശുദ്ധമായ ഹറം, പരിശുദ്ധമായ മക്ക, ആ പരിശുദ്ധമായ മക്കയിലേക്ക് ഒരാൾ യാത്ര പോകുമ്പോ വിശുദ്ധമായ ഹറമിലെ അതിക്രമമായി വല്ല അധർമ്മങ്ങളും വല്ല തെറ്റുകളും വല്ല മോശത്തരങ്ങളും ചെയ്യാൻ ഉദ്ദേശിക്കുന്നയാളുകൾ, അല്ലാഹു പറയുകയാണ് നുദിഖുഹു മിൻ അദാബിൻ അലീം. സൂറത്തുൽ ഹജ്ജിന്റെ 25-ാമത്തെ ആയത്താണ് അല്ലാഹു അവരെ വേദനാജനകമായ ശിക്ഷകൾക്ക് വിധേയമാക്കുമത്രേ.
വേദനയേറിയ ശിക്ഷ അല്ലാഹു അവരെ രുചിപ്പിക്കുക തന്നെ ചെയ്യും. യാതൊരു സംശയമില്ല. ശുദ്ധമായ ഹറമിലേക്ക് ഒരാൾ പോകുമ്പോ തെറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചുകൊണ്ട് ഒരാള് ഹറമിലേക്ക് പോകാൻ പാടില്ല. അല്ലാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. തെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഒരാള് ഹറമിലേക്ക് പോയാൽ അല്ലാഹു അയാളെ വേദനാജനകമായ ശിക്ഷ അല്ലാഹു അയാളെ ശിക്ഷിക്കുക തന്നെ ചെയ്യും. അത് ദുനിയാവിൽ നിന്ന് അനുഭവിച്ചിട്ടല്ലാതെ അയാള് മരണപ്പെടുകയില്ല. അല്ലാഹു നമ്മുടെ ആക്രിബത്ത് നന്നാക്കി തരട്ടെ. അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഒരിക്കലും തെറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചുകൊണ്ട് വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് യാത്ര പോയാൽ അയാൾ കുറ്റക്കാരനാവുകയില്ല. മനസ്സിലായില്ല. തെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു നാട്ടിലേക്ക് പോയിട്ട് തെറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുക. പരിശുദ്ധമായ ഹറം മക്കയും മദീനയും അല്ലാത്ത മറ്റു ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഞാൻ പോയിട്ട് ഞാൻ ഇന്നാലിനെ തെറ്റ് ചെയ്യും എന്ന് ഒരാൾ ഉദ്ദേശിച്ചു, തെറ്റ് ചെയ്തതല്ല, തെറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചു. ഉദാഹരണത്തിന് അമേരിക്കയിൽ പോയിട്ട് അല്ലെങ്കിൽ ലണ്ടനിൽ പോയിട്ട്, അങ്ങനെ ഏതെങ്കിലും നാടിന്റെ പേര് ഞാൻ ഉദാഹരണത്തിന് പറഞ്ഞു എന്ന് മാത്രം. ആ നാടുകളിലേക്ക് ചെന്നിട്ട് തെറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ച് അവിടെ പോയി ചെയ്യുമെന്നല്ല, അവിടെ പോയിട്ട് എനിക്ക് തെറ്റ് ചെയ്യണം എന്നൊരാൾ മനസ്സിൽ ഉദ്ദേശിച്ചാൽ അതിന്റെ പേരിൽ അല്ലാഹു അയാൾക്ക് ശിക്ഷ കൊടുക്കുകയില്ല. തെറ്റ് ചെയ്താലേ അള്ളാഹുവിന്റെ അടുക്കൽ ശിക്ഷയുള്ളൂ. ഒരാൾ ഉദ്ദേശിച്ചു ഇന്നാലിന്റെ നാട്ടിൽ പോയിട്ട് എനിക്കൊരു തെറ്റ് ചെയ്യണം എന്ന് ഉദ്ദേശിച്ചു എന്ന കാരണത്താൽ അയാൾക്ക് അള്ളാഹുവിന്റെ അടുക്കൽ ശിക്ഷയൊന്നുമില്ല. ഉദ്ദേശിക്കാൻ പാടില്ല, അത് വേറെ വിഷയം. ഇന്നാലിന്റെ നാട്ടിൽ പോയി എനിക്ക് എന്നെ തെറ്റ് ചെയ്യണം എന്നൊരാൾ ഉദ്ദേശിക്കണം എന്നുമല്ല. അഥവാ ഇനി അങ്ങനെ ഒരാൾ ഉദ്ദേശിച്ചാൽ അയാൾക്ക് അതിന്റെ പേരിൽ കുറ്റമില്ല. അതേ സമയത്ത് ഒരാള് പരിശുദ്ധമായ മക്കയിൽ പോയിട്ട് തെറ്റ് ചെയ്യണം, മദീനയിൽ പോയിട്ട് തെറ്റ് ചെയ്യണം എന്ന് ഒരാള് മനസ്സുകൊണ്ട് ഉദ്ദേശിച്ചാൽ അയാളെ അല്ലാഹു വേദനാജനകമായ ശിക്ഷ കൊണ്ട് അയാളെ അല്ലാഹു ശിക്ഷിക്കുന്നതാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, എന്താണ് ഈ ഹറം എന്ന് പറഞ്ഞാൽ, പരിശുദ്ധമായ കഅബ എന്ന് പറഞ്ഞാൽ, പരിശുദ്ധമായ കഅബയുടെ മുകളിൽ എപ്പോഴെങ്കിലും ആളുകൾ ആരെങ്കിലും ഒരു പ്രാവ് ഇരിക്കുന്നതായി ആരെങ്കിലും കണ്ടവർ ഉണ്ടോ? ഒരു പക്ഷി കഅബയുടെ മുകളിൽ വന്നിരുന്ന് കാഷ്ടിക്കുന്നതായിട്ട് കണ്ട ആരെങ്കിലും ഉണ്ടോ? ഒരിക്കലുമില്ല. കഅബന്റെ മുകളിൽ പക്ഷികൾ പോലും ഇരിക്കാൻ മടിക്കുകയാണ്. വിശുദ്ധമായ കഅബന്റെ ഏത് ഭാഗത്തും, മക്കയുടെ ഏത് പള്ളിയുടെ ഏത് സ്ഥലത്ത് നോക്കിയാലും ധാരാളം പറവുകൾ ഉണ്ടാകും, ധാരാളം പ്രാവുകൾ ഉണ്ടാകും. ആ പ്രാവുകൾ മഹാനായ ഹബീബായ സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഗാറു സൗറിലെ കാവല് നിന്ന ആ പ്രാവുകളുടെ ഇളം തലമുറക്കാരാണ് ആ പ്രാവുകൾ എന്ന ബോധം നമുക്ക് വേണം. ആ പ്രാവുകൾ പരിശുദ്ധമായ കഅബയുടെ മുകളിൽ ഇരിക്കാറില്ല. കാരണം അവർക്കറിയാം അതിന്റെ മഹത്വം. ഇത് നമ്മൾ ഇരിഞ്ഞ് കാഷ്ടിക്കേണ്ട ഒരു സ്ഥലം അല്ല. അത് കഅബയ്ക്ക് അല്ലാഹു നൽകിയ വലിയൊരു പ്രത്യേകതയാണ്. നമ്മൾ എന്തേത് മനസ്സിലാക്കാതെ ആയിപ്പോയി. കഅബയുടെ മുകളിൽ പ്രാവുകൾ ഇരുന്ന് ആ കറുപ്പ് കളറ് കില്ലക്ക് മുകളിൽ അവരുടെ വെള്ള നിറം കലർന്ന കാഷ്ടം പോലും കാണാറില്ല. ഇതേ പ്രത്യേകത പരിശുദ്ധമായ മദീനയിൽ ചെന്നാലും നിങ്ങൾക്ക് കാണാൻ കഴിയും. കുബ്ബത്തുൽ ഖളറ പച്ചക്കുബ്ബയുടെ മുകളിൽ വന്നിട്ട് പക്ഷികൾ ഇരിക്കാറില്ല, പ്രാവുകൾ ഇരിക്കാറില്ല, കാഷ്ടിക്കാറില്ല. അവർക്കറിയാം
അതിന്റെ പ്രത്യേകത, അവർക്കറിയാം അതിന്റെ മഹത്വം. നിങ്ങൾ ചിന്തിച്ചു നോക്ക് മുത്തുമൂമിനീങ്ങളെ, മുത്തുമൂമിനാത്തുകളെ, മദീനയിൽ എത്ര കുബ്ബയുണ്ട്, മദീന പള്ളിയിൽ എത്രയോ പള്ളികളില്ലേ, അപ്പുറത്ത് ഒരുപാട് പള്ളികൾ നമുക്ക് കാണാം. ഉഹദിലും പരിശുദ്ധമായ ഒരുപാട് പള്ളികളുടെ കുബ്ബകൾ കാണാം. ആ കുബ്ബകൾക്ക് മുകളിലെല്ലാം പറവകൾ വന്നിരുന്ന് കാഷ്ടിക്കുകയും അതുപോലെ തന്നെ അവരിക്കുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. അതേ സമയത്ത് പച്ചക്കുബ്ബയുടെ മുകളിൽ ഒരൊറ്റ പറവയും ഇരിക്കുന്നത് ആരും കാണാറില്ല, കണ്ടിട്ടില്ല. അതാണ് അല്ലാഹു ബഹുമാനിച്ചതിനെ അവരും ബഹുമാനിക്കുകയാണ്, ആദരിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കണേ. അപ്പൊ ഇരു ഹറമുകളിലും ഒരു കഴിച്ചുകൂട്ടുന്നവര് അല്ലാഹുവിന്റെ വിശുദ്ധമായ മക്കയോടും പരിശുദ്ധമായ മദീനയോടും അവിടെ കാണിക്കേണ്ട എല്ലാ അദബുകളും എല്ലാ ബഹുമാനങ്ങളും കാണി ൊണ്ട് മാത്രമേ അവിടെ ജീവിക്കാവൂ. അല്ലാത്തവരങ്ങോട്ട് പോണ്ട, കേട്ടോ കേട്ടോ. ആ ആദരവും ആ ബഹുമാനവും ഒന്ന് കാണിക്കാൻ കഴിയുന്നില്ലേ, എന്നാ മക്കത്തേക്ക് പോണ്ട, മദീനത്തേക്ക് പോകണ്ട, വെറുതെയാണ് യാത്ര. ആ യാത്ര കൊണ്ട് യാതൊരു ഉപകാരമില്ല. അല്ലാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. വളരെ ഗൗരവത്തോടുകൂടെയുള്ള ഓർമ്മപ്പെടുത്തലുകളാണ് ഇന്നത്തെ മജ്‌ലിസിൽ ഹജ്ജാജിമാരോട്, പരിശുദ്ധമായ മക്കയിലേക്കും മദീനയിലേക്കും പോകുന്നവരോട് ഓർമ്മപ്പെടുത്തുന്നത്. നല്ല ബോധം വേണം.